ബ്രെഡ് കൊണ്ട് വളരെ പെട്ടെന്നൊരു സ്നാക്ക് തയ്യാറാക്കാം. ഇതിനു വേണ്ടി കുറച്ച് ബട്ടർ ഒരു പാത്രത്തിലേക്ക് ചേർക്കാം. വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തതും ചില്ലി ഫ്ലേക്സും മല്ലിയില നുറുക്കിയതും ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു സ്ലൈസ് ബ്രെഡിലേക്ക് കുറച്ച് തേച്ച് കൊടുക്കാം. മറ്റൊരു കഷ്ണം ബ്രെഡിലേക്ക് ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് മുകളിൽ വിതറാം. ഇതിന് മുകളിൽ നേരത്തെ തയ്യാറാക്കിയ ബ്രെഡ് വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിന്റെ മുകളിൽ ബട്ടർ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് കളർ മാറിയാൽ മറിച്ചിട്ട് മറുവശവും ടോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ചീസ് ഗാർലിക് ബ്രെഡ് റെഡി ആയിട്ടുണ്ട്.